guys, welcome to our channel Fun Says with Ansu. ആദ്യമാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ നിൽക്കുക, ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ ഇവിടെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ നല്ല കമൻസിനും തിരിച്ച് മറുപടി ഉറപ്പായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോയാണ്. ഞങ്ങൾ ആദ്യമായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ വീഡിയോ എടുത്ത് അയച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കേക്ക് ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിക്കാൻ എൻ്റെ ഡാഡി പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മിക്ക സാധനങ്ങൾ മേടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ അൺബോക്സിങ് ആണ്